നമസ്കാരം. ഡോക്ടർ പ്രമോദ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം ഈ പ്രോസ്റ്റേറ്റിൻ്റെ ഒരു രോഗലക്ഷണം മാത്രമാണ്. പലരും ഇങ്ങനെ ചോദിക്കാറുള്ള ഒരു രോഗലക്ഷണമാണ്, അതെന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, പല രോഗലക്ഷണങ്ങളുണ്ടാകാം. ആ ഇറിറ്റബിൾ ഫേസ്, പ്രോസ്റ്റേറ്റിൻ്റെ അസുഖത്തിന് ഒരു ഇറിറ്റബിൾ ഫേസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഒരു ഒബ്സ്ട്രക്ട് ചെയ്യും, അതായത് തടസ്സം ഉണ്ടാകുന്ന, ആദ്യം ഒരു ഇറിറ്റേഷൻ ഉള്ള ഒരു ഫേസ് ഉണ്ട്, പിന്നെ തടസ്സം ഉണ്ടാകുന്ന സ്റ്റേജാണ്. ഇറിറ്റേഷൻ ഉള്ള ഫേസിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു രോഗലക്ഷണമാണ് അർജൻസി. അതായത് നമുക്ക് ആ മൂത്രം ഒഴിക്കണമെന്ന് തോന്നിയാൽ പെട്ടെന്ന് ഒഴിക്കണം, പിന്നെ പിടിച്ചാൽ നിൽക്കത്തില്ല. അത് നമ്മൾ ചിലപ്പം ബാത്റൂമിലാണെങ്കിൽ ടോയ്ലറ്റൊക്കെ അടുത്ത് ഇല്ലെങ്കിൽ ടോയ്ലറ്റിൽ ചെല്ലുന്നതിന് മുമ്പേ യൂറിന് പാസ് ചെയ്യാനായിട്ട് തുണയും കഴിയും, അല്ലെങ്കിൽ അത് തുള്ളി തുള്ളിയായിട്ട് പോകാൻ തുണയും കഴിയും. അതാണ് ഈ അർജൻസി കൊണ്ട് മനസ്സിലാക്കുന്നത്. പിന്നെ അർജൻസിൻ്റെ കൂട്ട് തന്നെയുള്ള ഒരു രോഗലക്ഷണമാണ് ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ കൂടെ ഒഴിക്കുക എന്നുള്ളതാണ്. അർജൻസി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിക്കണം എന്നുള്ള തോന്നൽ വന്നാൽ പിന്നെ ആ റിഫ്ലക്സ് ആർക്ക് അങ്ങ് ഇനിഷ്യേറ്റ് ചെയ്യും, പിന്നെ നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ആർക്കത് ഇൻഹിബിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത് നിർത്താൻ പറ്റത്തില്ല, ചെല്ലുന്നതിന് മുമ്പേ തന്നെ യൂറിൻ പോകും. എന്താണ് ഈ അർജൻസിയുടെ കാരണം? പ്രോസ്റ്റേറ്റിനകത്ത് പലരും പറയും പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്നത് തടസ്സമല്ലേ ഡോക്ടറെ, ഇത് എനിക്ക് മൂത്രം പോകുന്നത് കൂടുതലാണെന്നേ ഉള്ളൂ, അതുകൊണ്ട് ഇത് പ്രോസ്റ്റേറ്റിൻ്റെ ആകാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കും. ഈ അർജൻസി എന്ന് പറയുന്നത് ഒരു ഏർലിയസ്റ്റ് സിംറ്റം, അതായത് വളരെ ആദ്യം കാണുന്ന ഒരു രോഗലക്ഷണമാണ് ഈ അർജൻസി. അർജൻസി എന്ന് പറഞ്ഞാൽ ഓർത്തോണം എന്തെങ്കിലും ഒരു കാരണം ഈ അർജൻസിക്ക് കാണും. മറ്റു കാരണങ്ങളും അർജൻസിക്കുണ്ട്. ഇപ്പോൾ സ്റ്റോൺ ഉണ്ടായാൽ അർജൻസി വരും, ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ വരും, വേറെ എന്തെങ്കിലും അൾസറേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ പക്ഷേ ആ മറ്റൊന്നും ഇല്ല എന്ന് കണ്ടാൽ അർജൻസി എങ്ങനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും പ്രോസ്റ്റേറ്റിനകത്ത്? അത് ഞാൻ കാണിച്ചു തരാം. ഇത് നോർമൽ അനാറ്റമിയാണ് പ്രോസ്റ്റേറ്റിനെ. നേരത്തെ പല പ്രാവശ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിനകത്ത് ഇതാണ് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ്. ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡാണ്, അതിൽ കൂടെ അതിൻ്റെ നടുക്കൂടെ ഉള്ള യൂറിത്രയിൽ കൂടെയാണ് യൂറിൻ ഇങ്ങനെ പാസ് ചെയ്ത് വരുന്നത്. ഇത് നോർമൽ പ്രോസ്റ്റേറ്റാണ്, നോർമൽ പ്രോസ്റ്റേറ്റാണ്. അതിനകത്ത് യൂറിത്ര കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. ഇതിൽ കൂടെ യൂറിൻ പാസ് ചെയ്യും, നോർമലായിട്ട് പോകും. എന്നാൽ പ്രോസ്റ്റേറ്റ് എൻലാർജ് ചെയ്യുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെക്കുക, ഇത് നോർമൽ ബ്ലാഡറുണ്ട്, പ്രോസ്റ്റേറ്റ് ഉണ്ട്, യൂറിൻ പോകാനുള്ള പാസേജ് ഉണ്ട്. ഇത് എൻലാർജ് ചെയ്യുമ്പം ഇവിടുത്തെ ഒന്ന് ഇത് പ്രസ്സാകും, ഇവിടുന്ന് പ്രസ്സായിട്ട് ഈ പ്രോസ്റ്റേറ്റ് എൻലാർജ് ചെയ്യുന്നതനുസരിച്ച് ബ്ലാഡറിൻ്റെ നെക്കിനെ കംപ്രസ് ചെയ്യും. ഇവിടെ ഇരിക്കുന്നതിനെക്കാട്ടിൽ ഇത് കംപ്രസ് ചെയ്തിരിക്കും. അതിനകത്തുനിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ വന്നിട്ട് ബ്ലാഡറിനെ കുറച്ച് ഇറഗുലർ ആകും. ഇത് ആ മീഡിയൻ ലോബൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഇത് വന്നിട്ട് ഇച്ചിരി ബൾജ് ചെയ്ത് ഇങ്ങനെ പ്രോസ്റ്റേറ്റ് എൻലാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ വെളിയിലോട്ട് എൻലാർജ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇത് ബ്ലാഡറിനകത്തോട്ട് എൻലാർജ് ചെയ്യും. ഈ കിഡ്നിയിൽ നിന്ന് ഓപ്പൺ ചെയ്യുന്ന രണ്ട് ഓപ്പണിംഗ് ആണ് ഇത്, യൂറിട്രിക് ഒറിഫേസ് എന്ന് പറയും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഈ പാർട്ട് ബ്ലാഡറിൻ്റെ ഈ പാർട്ട് ട്രൈഗോണാണ്. അപ്പോൾ ട്രൈഗോണിൽ അതിനകത്തൊരു ഇറിറ്റേഷൻ വരും. ഈ ട്രൈഗോണിൽ ഉള്ള യൂറിനോ എന്തെങ്കിലും ഒരു അവിടെ സ്റ്റോൺ വരുവാണെങ്കിലോ ഒരു ഇറിറ്റേഷൻ വരുവാണെങ്കിലോ ഇൻഫെക്ഷൻ വരുവാണെങ്കിലോ അപ്പോഴത്തേക്ക് ഈ മിച്ചുറേഷൻ റിഫ്ലക്സ് എന്ന് പറയും, അതായത് മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി, അത് ഇനിഷ്യേറ്റ് ചെയ്യും. അവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ മൂത്രം ഒഴിക്കണമെന്നുള്ള ടെൻഡൻസി വരും. ചിലപ്പോൾ മൂത്രസഞ്ചി നിറയണമെന്നില്ല, നിറയാതെ തന്നെ കുറച്ച് യൂറിൻ വരുമ്പോൾ തന്നെ ഈ ഒരു ചെറിയൊരു സ്വെല്ലിംഗ് കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് മൂത്രം ഒഴിക്കണം, ഒത്തിരി മൂത്രം നിൽക്കുന്നു എന്ന് തോന്നും. ചെന്ന് കഴിഞ്ഞാൽ പക്ഷേ ആദ്യം ഒരു ഫ്യൂ ഡ്രോപ്സ് ഓഫ് യൂറിനെ കാണത്തുള്ളൂ. അങ്ങനെ അത് വന്നു കഴിഞ്ഞു, മൂത്രം ഒഴിച്ചു കഴിഞ്ഞു, പിന്നെ രണ്ടാമത് വരുമ്പോൾ വീണ്ടും ഒരു 5 ml 10 ml വരുമ്പോൾ വീണ്ടും ഇവിടെ ഈ മാസിൻ്റെ അവിടോട്ട് വരുമ്പോഴത്തേക്ക് ഉടനെ യൂറിന് പിന്നെ ഒഴിക്കണമെന്ന് തോന്നി. ഇങ്ങനെ ഇത് എൻലാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ആ മെക്കാനിസം വെച്ചിട്ട് പോകും, കുറച്ച് യൂറിൻ ഇങ്ങനെ ഡ്രിബിൾ ചെയ്ത് മൂത്രക്കൊല്ലിനകത്തോട്ട് വരും. അങ്ങനെയാണ് ഈ അർജൻസി ഉണ്ടാകുന്നത്. അർജൻസി എന്ന് പറയുന്നത് ഒരു വളരെ ആദ്യമായിട്ട് കാണുന്ന പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻ്റ് ഒരു ലക്ഷണം. പക്ഷേ എല്ലാ അർജൻസിയും പ്രോസ്റ്റേറ്റിൻ്റെ അസുഖമാകണമെന്നില്ല, അത് നമ്മൾ കൂടുതൽ വിശദമായി ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇത് അർജൻസി പ്രോസ്റ്റേറ്റ് കൊണ്ടാണോ എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കണം. ഇതുപോലെ തന്നെ അർജൻസി ഉള്ള ഒരു വേറൊരു അസുഖമാണ് ഈ ഞരമ്പിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഈ പെട്ടെന്ന് പെട്ടെന്ന് മൂത്രം പിടിച്ച് വയ്ക്കാൻ വയ്യാതെ അത് ഞരമ്പ് വീക്കാണെങ്കിൽ അതിൻ്റെ സ്പിങ്കർ വീക്കുകയാണെങ്കിലും ഇതുപോലെ അർജൻസി വരും. പക്ഷേ അതിൽ നിന്നും ഇത് ടെസ്റ്റുകൾ ചെയ്തിട്ട് രണ്ടായി തരംതിരിക്കണം. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പ്രോസ്റ്റേറ്റിൻ്റെ മൂലം അർജൻസി ആണെങ്കിൽ പ്രോസ്റ്റേറ്റിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അർജൻസി കംപ്ലീറ്റ് മാറും. അതേസമയത്ത് ഇത് ഞരമ്പ് കൊണ്ടുള്ള അർജൻസി, ഞരമ്പിൻ്റെ എന്തെങ്കിലും ഡിഫക്റ്റ് ഉള്ള അർജൻസി ആണെങ്കിൽ പ്രോസ്റ്റേറ്റ് കൊണ്ട് റിമൂവ് ചെയ്താൽ ഉള്ള തടസ്സം കൂടെ മാറിയാൽ ചിലപ്പോൾ ഈ ഇപ്പോൾ ഉണ്ടായിരുന്ന രോഗലക്ഷണം വളരെ വഷളാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രോസ്റ്റേറ്റിൻ്റെ സിംറ്റംസ് ഏർലിയസ്റ്റ് ഫേസിൽ കംപ്ലീറ്റ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിട്ട് ഇത് പ്രോസ്റ്റേറ്റ് മൂലമാണ് ഈ അസുഖം, ഈ രോഗലക്ഷണം എന്ന് മനസ്സിലാക്കി മാത്രമേ ചികിത്സ ചെയ്യാവൂ.
അല്ലെങ്കിൽ നമ്മൾ ഈ വേറെ ഇതിനെക്കാട്ടിലും ഈ രോഗലക്ഷണം ഒന്നുകൂടെ മൂർച്ഛിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഒരു വിഷയം ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം. ഇനിയും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.